വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ അമ്മച്ചമ്മരെ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കിടക്കാച്ച ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആപ്ലിക്കേഷൻ്റെ പേര് പഞ്ചിങ് സൗണ്ട്സ് എന്നാണ്. ഫസ്റ്റ് വണ്ണാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നമുക്ക് ഫസ്റ്റ് വട്ടം കൂടി കേട്ട് തുടങ്ങിയേക്കാം. പൊളി. സെക്കൻഡ് ടൈം കേട്ടിട്ട് നിങ്ങൾക്ക് അവിടെ എങ്ങനെ പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. സിക്സ്ത്തും കുഴപ്പമില്ല. സെവൻത്ത് വന്ന് അത്രയ്ക്ക് കൂടിപ്പോയി ഗായ്സ്. ഇതെന്താ പത്താമത്തെ ഇടിയാണോ ഇടിവെട്ടാണോ അതോ മറ്റേ പഞ്ചിങ്ങാണോ അറിയത്തില്ല. പൊളിയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലും. അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഞെക്കണേ. ബോം.